വിരമിക്കൽ ദിനത്തിലും നിലപാടുകളിൽ ഉറച്ച ജസ്റ്റിസ് ജെ ചെലമേശ്വർ, ജസ്റ്റിസ് കെ എം ജോസഫിന്റെ നിയമനം തടഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ന്യായീകരിക്കാനാവില്ലെന്ന് ജസ്റ്റിസ് ചെലമേശ്വർ തുറന്നടിച്ചു. താൻ ഉന്നയിച്ച സുപ്രീംകോടതിയിലെ വിഷയങ്ങൾ അതേപടി നിലനിൽക്കുകയാണെന്നും ഇംഗ്ലീഷ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. വിടവാങ്ങൽ ചടങ്ങ് വേണ്ടെന്ന് ചെലമേശ്വർ നിർദ്ദേശിച്ചിരുന്നു. അസാധാരണ പ്രതിഷേധത്തിലൂടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ചരിത്രം സൃഷ്ടിച്ച സുപ്രീംകോടതിയിലെ മുതിർന്ന ജഡ്ജി ജെ ചെലമേശ്വർ വിരമിക്കൽ ദിനത്തിലും തുറന്നു പറച്ചിൽ നടത്തി. In 2017 February, saying that he is an outstanding judge, his name ought to be considered. ചീഫ് ജസ്റ്റിസിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ മെഡിക്കൽ കോളേജ് കോഴക്കേസ് ഗൗരവമേറിയതാണെന്ന് പറഞ്ഞതിലൂടെ അദ്ദേഹവുമായുള്ള അഭിപ്രായ വ്യത്യാസം അതേപടി നിലനിൽക്കുകയാണെന്ന് വ്യക്തം. സുപ്രീംകോടതി മദ്യവേനലവധിക്കായി അടച്ചതിനാൽ ഹൈദരാബാദിലെ സ്വവസതിയിലാണ് ചെലമേശ്വർ വിരമിക്കൽ ദിനം ചെലവഴിച്ചത്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ 2011 ഒക്ടോബർ 10 ചെലമേശ്വർ സുപ്രീംകോടതി ജഡ്ജിയായി നിയമിതനായത്. ജുഡീഷ്യൽ നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പാക്കണമെന്ന് എല്ലായ്പ്പോഴും നിലപാടെടുത്തു. കേസുകൾ ബെഞ്ചുകൾക്ക് തോന്നുംപടി വീതിക്കുന്ന ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയുടെ നിലപാടിനെതിരെയും നിരന്തരം കലഹിച്ചു. ജസ്റ്റിസ് കെ എം ജോസഫിന്റെ നിയമനമടക്കം വിവാദ വിഷയങ്ങളിൽ ചെലമേശ്വറിന് പകരം കൊളീജിയത്തിലെത്തുന്ന ജസ്റ്റിസ് എ കെ സിക്രിയുടെ നിലപാട് നിർണായകമാകും. മനോരമ ന്യൂസ്, ഡൽഹി.